പുതിയ ഇൻ്റർസെപ്റ്റർ 650യുടെ AEW എക്സോസ്റ്റാണ്. ഐഷു എഞ്ചിനീയറിംഗ് വർക്ക്സ്, പൂനെ, മഹാരാഷ്ട്രയിൽ നിന്നാണ് ഇത് വരുന്നത്. 16,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഡുവൽ പാക്കേജിങ്ങിലാണ് അവർ ഈ സാധനം എത്തിക്കുന്നത്. പാക്കേജിങ്ങൊക്കെ നല്ല പാക്കേജിങ് ആണ്. നമുക്ക് രണ്ടാമത്തെ ബോക്സ് അൺബോക്സ് ചെയ്യാം. എക്സോസ്റ്റ് കവർ പൊട്ടിച്ചു. ഇനി അടുത്ത് ഇതിൻ്റെ പുറത്താണ് റാപ്പ് വരുന്നത്. നമ്മൾ ബഫിൽ അഴിക്കാനുള്ള അലൻ കീ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർ. നമുക്കിനി ഇത് ഈ കവർ പൊട്ടിക്കാം. ഇതാണ് നമ്മുടെ എക്സോസ്റ്റ് AEW. ബഫിലെല്ലാം ഓൾറെഡി ഇതിനകത്ത് തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഒരു മോഡിഫിക്കേഷൻ്റെ ആവശ്യമില്ല. എല്ലാം അവരായി തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നട്ടും ബോൾട്ടും ഒക്കെ ജസ്റ്റ് ഇത് സ്റ്റോക്ക് എക്സോസ്റ്റ് കൂടിയിട്ട് ജസ്റ്റ് ഫിറ്റ് ചെയ്താൽ മാത്രം മതി. എല്ലാ ബോൾട്ടും എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. അവർ ഫിറ്റ് ചെയ്ത് തന്നെയാണ് കമ്പനിയിൽ നിന്ന് വരുന്നത്. നമുക്ക് അടുത്ത എക്സോസ്റ്റിൻ്റെ കവർ പൊട്ടിക്കാം. ഇതാണ് അതിൻ്റെ കവർ പാക്കിങ്. നല്ല പാക്കിംഗ് ആണ്. പോളി പാക്കിംഗ് ആണ് അവരിത് തരുന്നത്. ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് അടുത്ത ഇൻസ്റ്റാളേഷനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ എക്സോസ്റ്റിൻ്റെ അകത്തുള്ള ബഫിൽ ഊരിട്ടുണ്ട്. ബഫിൽ വെച്ചിട്ട് ഫിറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇത് വച്ച് കഴിഞ്ഞാൽ പിന്നെ ബഫിൽ ഫിറ്റ് ചെയ്യാൻ പാടായിരിക്കും. ഇതാണ് ബഫിൽ. ഇതിനകത്ത് വെച്ചതിന് ശേഷം ഈ ടൈറ്റ് മെക്കാനിസമാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് നമ്മൾ അലങ്കി വെച്ച് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് വയ്ക്കുന്നത്. വേറെ ഹോളൊന്നും എക്സോസ്റ്റിനകത്ത് വരത്തില്ല. അപ്പോൾ ഇതിനകത്തേക്ക് വീണ് പോകാൻ ചാൻസ് ഉണ്ട്. സൈസ് ഒന്ന് ജസ്റ്റ് കമ്പയർ ചെയ്ത് നോക്കാം നമുക്ക്. ഇതാണ് സൈസ്. കുറച്ചും കൂടി ചെറുതാണ്. സൈസും ഒരു സ്ലിമ്മാണ്. ഇതിൻ്റെ വെയിറ്റ് വന്നിട്ട് സ്റ്റോക്കിന് 10 kg വൺ സൈഡ് 5 kg വരും. AEWക്ക് ആണെങ്കിൽ രണ്ടും കൂടി ചേർത്ത് 3.8 ആണ് വരുന്നത്. ബഫിലും കൂടെ ചേർത്തിട്ട് വെയിറ്റ് റിഡക്ഷൻ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ 6 kg വെയിറ്റ് റിഡക്ഷൻ വരും വണ്ടിക്ക്. തുറക്കേണ്ടത് ഈ എക്സോസിൻ്റെ താഴെയുള്ള ഈ പ്ലേറ്റാണ്. നമുക്ക് 10 ആണ് അതിൻ്റെ സ്പാനർ. ജസ്റ്റ് അതിങ്ങ് ഊരി കഴിഞ്ഞാൽ അത് കയ്യിൽ ഊരി വരും. അടുത്തത് 3 സ്ക്രൂ ആണ് ഉള്ളത്, 3 നട്ട്. അപ്പോൾ നമുക്ക് താഴത്തത് ജസ്റ്റ് ഒന്ന് ലൂസ് കൊടുത്താൽ മാത്രം മതി. അത് ഫുൾ ഊരേണ്ട കാര്യമില്ല. ബാക്കി അത് കഴിഞ്ഞിട്ട് മേളത്തത് 2 എണ്ണം ഫുള്ളായിട്ട് ഊരണം. പന്ത്രണ്ടാണ് ബാക്കിലത്തെ നട്ട്. 2 നട്ട് മൂരാം. അടുത്ത 3 നട്ടും ലൂസ്, താഴത്തെ ലൂസാക്കിയിട്ട് മുകളിലത്തെ 2 എണ്ണം ഇളക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ വലിച്ചു ഊരിയാൽ മാത്രം മതി. ഇത്രയേ ഉള്ളൂ. നല്ല വെയിറ്റ് ഉണ്ട്. നമുക്ക് ആ അപ്പുറത്തെ സൈഡിലും കൂടെ ഊരിയിട്ട് നമുക്ക് ഇൻസ്റ്റാളേഷനിലേക്ക് പോകാം. ഇവിടെയും സെയിം പ്രൊസീജിയറാണ്.
നമുക്ക് ഊരിഞ്ഞെടുക്കാം. നമുക്കിനി എക്സോസ് ഇല്ലാണ്ട് വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. നമുക്ക് അടുത്ത എക്സോസ്റ്റ് ഫിറ്റ് ചെയ്യാം. ജസ്റ്റ് എടുത്ത് ഫിറ്റ് ചെയ്താൽ മാത്രം മതി, വേറൊന്നുമില്ല. കറക്റ്റ് ഹോള് കറക്റ്റാക്കി വയ്ക്കുക. ജസ്റ്റ് താഴത്തെ നെറ്റ് ജസ്റ്റ് ടൈറ്റ് ചെയ്താൽ മതി. ബാക്കി സ്പാൻഡർ ടൈറ്റ് ചെയ്യാം. നമുക്ക് മുകളിലത്തെ നെറ്റും അതേപോലെ തന്നെ. പത്തിൻ്റെ സ്പാൻഡറാണ് താഴെ വരുന്നത്. ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അടുത്ത 12-ന് 2 സ്പാൻഡർ എടുത്തിട്ട് ബാക്കിൽ ഫ്രണ്ടിലും വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. അതെല്ലാം കറങ്ങിപ്പോവും. ബാക്ക് ടൈറ്റ് ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് അപ്പർ സൈഡിലേക്ക് ഫിറ്റ് ചെയ്തിട്ട് വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം, ഡൗട്ട്സ് എല്ലാം കമൻറ്റ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും പ്രസ് ചെയ്യുക. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്. സീ യു ഇൻ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.